ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ചിക്കൻ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? നമ്മൾ ഇവിടെ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാല പൊടി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്, കുരുമുളക്. പിന്നെ നമ്മൾ അരിപ്പൊടി എടുക്കുന്നുണ്ട്. അരിപ്പൊടി ഒരു ചെറിയ ടീസ്പൂണാണ് നമ്മൾ എടുക്കുന്നത്, വളരെ സ്വല്പേ ചേർക്കുന്നുള്ളൂ. പിന്നെ മെയിൻ കോൺഫ്ലവർ ആണ്. മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് സോയാ സോസ് ആവശ്യമുണ്ട് നമുക്ക്. പിന്നെ ആവശ്യത്തിന് വെള്ളം, പിന്നെ കുറച്ച് കട്ട തൈര് എടുത്തിട്ടുണ്ട്, പുളി കുറവുള്ള കട്ട തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുരുമുളകും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കുറച്ച് സോയാ സോസ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1 മണിക്കൂറോ അരമണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. നമുക്കിപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കാം. മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുന്നതിനനുസരിച്ച് മുളക് പൊടിയുടെ അളവൊന്ന് കുറയ്ക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇപ്പോൾ കുറച്ച് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ വന്നിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ മുളക് പൊടി കുറച്ച് കുറവായത് തോന്നി, അതുകൊണ്ട് കുറച്ചുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ഇതിൽ പെരിഞ്ജീരകം ഇടാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഗരം മസാലയിൽ ഓൾറെഡി പെരിഞ്ജീരകമൊക്കെ ഇട്ട് പൊടിച്ച് വെച്ചതാണ്. പിന്നെ അരിപ്പൊടി 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 വലിയ ടേബിൾ സ്പൂണ് നമ്മളുടെ കോൺഫ്ലവർ, പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ മൈദയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കൈ ഏറ്റൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കൈ കൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ നമ്മുടെ ഈ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉണ്ട്. നമുക്കിനി അപ്പോൾ അത് ഫ്രൈ ചെയ്യാനുള്ള ചട്ടി സ്റ്റവിൽ വെച്ചിട്ട് ചൂടാക്കാം. അപ്പോൾ ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്, നമുക്ക് മറച്ചിട്ട് കൊടുക്കാം. സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.